ഇത് എന്നെ സാധനമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതിന് മുന്നേ എന്നതാണേലും അല്ലേ വിറക്കുവാണോ നിന്നെ? എടി നിന്നെ അത്രയും ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് നമ്മളെ ഇതില്. തുറക്ക എടി, തുറക്ക, മൊത്തം തുറക്ക. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയൊരു കിണ്ണം കാച്ച അടിപൊളി കിളിക്കാച്ച വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും മച്ചാത്തികൾക്കും സ്വാഗതം. അപ്പൊ മച്ചന്മാരെ, ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ചക്കപ്പെണ്ണിന് ഒരു വമ്പിച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗ് സർപ്രൈസ് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. പ്രതീക്ഷിക്കാത്ത അത് നമ്മള് അവക്ക് കൊണ്ട് കൊടുക്കുക. ഞങ്ങളിപ്പോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് അത് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തേച്ച് വേണം അത് കൊണ്ട് കൊടുക്കാൻ കേട്ടോ മച്ചന്മാരെ. ഇതൊരു പ്രാങ്ക് വീഡിയോ, നിങ്ങൾ മൊത്തം കാണണം. അവക്ക് ട്രെട്ടിന്റെ ഒരു പണി കൊടുക്കാൻ പോവാണ് മച്ചന്മാരെ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ മച്ചന്മാരെ, നമ്മൾ പ്രാങ്ക് ആണ് കൊടുക്കുന്നത് കേട്ടോ. സബ്സ്ക്രൈബർമാരെ തന്നാന്നും പറഞ്ഞ് നമുക്കൊരു ചെറിയ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ രാവിലെ നമ്മള് എല്ലാം സെറ്റ് ചെയ്തിട്ട് എങ്ങനെ ഇരിക്കും കേട്ടോ. ഭയങ്കര മഴക്കാറാണ്, പിന്നെ നമ്മുടെ അച്ചാറിന്റെ പരിപാടിയൊക്കെ നല്ല വിജയകരമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം നമ്മളോട് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് അയച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനിയും വേണ്ടവരെ ഇനി അല്ലേ, നല്ല സന്തോഷമുണ്ട് കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞ് ഇരുന്ന് പോകുന്നൊക്കെ പേടിയുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ നിങ്ങളെല്ലാവരും നല്ലവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാ പറയണ്ടേ, ഇനിയും സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ എന്നാ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു വലിയൊരു ഇപ്പോൾ ബിഗ് സർപ്രൈസ് ആയിരിക്കണമല്ലോ. ചുമ്മാ ഉള്ള സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല അല്ലേ മച്ചി. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചക്ക. ഇതിനകത്ത് കൊള്ളുന്ന അവക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചക്കയാ. അപ്പൊ ഒരു കൊത്ത ചക്ക നമുക്ക് ഇതിൻ്റെ അകത്ത് കയറ്റി വെച്ചിട്ട് സബ്സ്ക്രൈബർമാര് ഇവക്ക് വേണ്ടി അയച്ചു തന്നാന്ന് പറയാം. അപ്പൊ ഇത് എഴുതി പാക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ചക്കമ്മയുടെ എടുത്തോട്ട് സ്കൂട്ടാവുകയാണ് അല്ലേ. അപ്പൊ നമുക്ക് അവിടെ ചെല്ലുമ്പോ കാണാം, അവിടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കാണാവെ. അപ്പൊ ബിഗ് സർപ്രൈസ് തന്നെ, നല്ല വെയിറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ എടുത്തോണ്ട് നല്ലൊരു ചക്ക വെച്ചിട്ടുണ്ട്, അത് നാളെ വിളിച്ചോണ്ട് വന്ന് അവക്ക് കൊടുക്കാം കേട്ടോ. എന്നാ പറയാ, ഇത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചക്ക ഇപ്പുറത്തിരുന്ന് കഴിഞ്ഞാൽ അവളെ ആദ്യം തന്നെ ആ ത്രില്ല് പോവും. അപ്പൊ ഈ രണ്ടും കൂടെ കണ്ടു കഴിയുമ്പോ, അപ്പൊ ഇത് തുറക്കുമ്പോഴേ ചക്കയെന്ന് കാണുമ്പോ അവള് അവിടെ ആ ഒരു ഇത് കാണാം കേട്ടോ. ഞങ്ങള് കൊടുക്കുന്നതല്ല, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ കൊടുക്കുന്നതാ ഞങ്ങൾ പറയുള്ളൂ കേട്ടോ മച്ചന്മാരെ. അപ്പൊ നമുക്ക് നേരെ പാക്കിങ്ങിലേക്ക് പോവാം കേട്ടോ. അപ്പൊ എടുത്തോണ്ട് പോര്, പൊന്നെടുത്തോണ്ട് പോര്. അപ്പൊ ഇത് ചക്ക മതി, ഈ ചക്ക മതി കേട്ടോ. ഒത്തിരി വെയിറ്റ് ആയി കഴിഞ്ഞാലും അവള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോ അവള് കണ്ടു എങ്ങനെ പിടിക്കാൻ പറ്റും അല്ലേ. കണ്ടുപിടിക്കാനൊന്നും യാതൊരു വഴിയില്ല. കണ്ടുപിടിച്ചാലും ആ കണ്ടുപിടിച്ച വീഡിയോ ഞങ്ങൾ ഇടും. അപ്പൊ എന്നാ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മളിത് ഇങ്ങനെ തന്നെ വേണം പൊതിയണോ? വേറെ പൊതിയോ ഒന്നും വേണ്ട. തുറക്കുമ്പോഴേ രസം അല്ലേ. ആ അപ്പൊ മച്ചന്മാരെ, നമ്മളിത് ഇങ്ങനെ അടച്ചിട്ട് ഒട്ടിക്കാം. മറ്റേ ഇത് അങ്ങനല്ല, അങ്ങനല്ലടാ പൊന്നെ, പൊന്നെ അങ്ങനല്ലെന്ന്. ആ ഇങ്ങനെ ഒട്ടിക്കും, ഇങ്ങനെ അങ്ങോട്ട് മാസ്കിൻ്റെ ടേപ്പ്, അല്ല മാസ്കിൻ്റെ ടേപ്പ് അല്ല, പാഴ്സൽ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിട്ട് അത് നേരെ ചക്കമ്മയുടെ അടുത്ത് ഇട്ട് പോവാം കേട്ടോ. പിന്നെ കീറാതെ ആ മാസ്കിൻ്റെ ടേപ്പ് അതേ തൂക്കിടാൻ. എന്നൊക്കെയാണ് ചോദിക്കുന്നത്, ഇത് കീറണമെന്ന് അതോ ഇത് ഇവിടെ തൂങ്ങിക്കിടന്നാൽ മതിയോ നമ്മൾ ചോദിക്കുന്നത്. മച്ചന്മാരെ ചെറുതായിട്ട് പണി പാളി, എന്നാന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ അത് കിടന്ന് ഉരുളുവാ കേട്ടോ. അത് കാരണം കയ്യോടെ മിക്കവാറും പിടിക്കും. അതുകൊണ്ട് ഞങ്ങൾ ചക്ക മാറ്റി ഒരു വെള്ള പേപ്പർ, ആർട്ടിസ്റ്റിൻ്റെ വീട്ടിൽ ഒരു വെള്ള പേപ്പർ എടുക്കാൻ. അപ്പോൾ ഇടുക്കിന്ന് ഇവിടെ എഴുതാം കേട്ടോ, കീ തൂക്കുപാലം. ഇതൊന്നും അവൾ അത്ര വലിയ ബുദ്ധിമുട്ടിയൊന്നും അല്ല കേട്ടോ, അവൾ അത്ര ചിന്തിക്കാനായിട്ടുള്ള ഇതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാണുമ്പോ ചിലപ്പോ അതിശയായിരിക്കും കേട്ടോ. നമുക്ക് നോക്കാവേ, അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ മച്ചന്മാരെ, ഇവിടെ ഈ വണ്ടിയെ വെച്ചിട്ട് ഞാന് ഞങ്ങള് പോവാ കേട്ടോ. മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഇത് കണ്ടോ മിസൈലോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ മച്ചന്മാരെ, നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അവിടെ ചെല്ലുമ്പോ അവളെ എങ്ങനെ പ്രതികരിക്കുന്നു എനിക്കറിയത്തില്ല.
ഈ ചക്ക കണ്ടു കഴിഞ്ഞാൽ അവള് ചിരിക്കാനേ വഴിയുള്ളൂ. പക്ഷേ എങ്കിൽ അതിന് മുന്നേ എങ്ങനെ സംശയം വന്ന് വരുമോ? ഓ ഇല്ലായിരിക്കും. നമുക്ക് ചെന്ന് നോക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും ആ ഒരു വീഡിയോ നമ്മൾ ഇടും, ആ ഒരു ഇത് കാണാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ ഞങ്ങൾ ഓൺ ദ വേ ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവള് പൊക്കുമെന്ന് തോന്നുന്നുണ്ട്. ഇത്രയും വെയിറ്റും പിന്നെ ഇത് കിടന്ന് ആടുന്നുണ്ട് അകത്ത്. ഇത് കിടന്ന് ആടുന്നുണ്ട് കേട്ടോ. ഒച്ച കേൾക്കുന്നുണ്ട്. പക്ഷെ ഇത് പിടിക്കുന്നതേ എനിക്ക് തോന്നുന്നു ചീറ്റിപ്പോകും തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണേലും എടുക്കുവേ. അയ്യോ ഞങ്ങൾ പതുക്കെയാണ് പോകുന്നത്. അപ്പം മച്ചന്മാരെ നമ്മൾ ചക്കമ്മയുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കയറി ചെല്ല. ഒത്തിരി ചെരുപ്പൊക്കെ ഇവിടെ കിടക്കുന്നു. ആരും ഇല്ലേ? പരിപാടി ചീറ്റിയോ? പൂക്കിരി ബേബി, പൂക്കിരി ബേബി, എന്നാ വാതിലൊക്കെ അടച്ചിട്ടേ? നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നത്. പൂക്കിരി ബേബി, മാക്കിരി ബേബി, ബാ. എന്നോട് നോക്കുന്നേ, എന്നോട് നെറ്റിയാലേ സ്കെച്ച് പേനയും വെച്ച് വരച്ചോ. ആ ചേച്ചി പെണ്ണിനെ നെറ്റിയാലേ. ഏ സർപ്രൈസ് ഗിഫ്റ്റ് നിനക്ക് അയച്ചു തന്ന ആരാണ്ടോ? ഞങ്ങള് മുണ്ടേരുമേ വന്ന സാധനം എന്തോ വില പിടിച്ചാന്ന് തോന്നുന്നു. എന്നാ പിന്നെ ഇവിടെ വന്ന് അൺബോക്സ് ചെയ്യാലോ എന്ന് ഓർത്ത്. ആരയച്ചു തന്ന ആളോ? അയച്ചു തന്ന ആ ഉമ്മയുണ്ടോ? കുട്ടമാക്കി ഉമ്മതാ എല്ലാ ആന്റിമാർക്കും ഉമ്മ എന്ന് പറ. എന്നാടാ കണ്ടു ദബ്ബമ്മ ഇത് പിടി എനിക്കറിയത്തില്ല. അമ്മ എടുക്കമ്മേ, അമ്മ അങ്ങോട്ട്. നല്ല വെയിറ്റ് ഉണ്ട്. അനക്കാതെ കൊണ്ടുപോകും, അനക്കാതെ കൊണ്ടുപോയൊക്കെ. എടി അതാ എന്റെ പേരിലല്ലേ അയക്കാൻ പറ്റുള്ളൂ. നിന്റെ അഡ്രസ് അവർക്കറിയാവോ? കത്തിയെടുത്ത് പൊളക്ക്. എന്റെ പൊന്നടാ, എടാ എടാ പൊട്ടിക്കുന്നതിന് ഇപ്പൊ ഒരു കാര്യം പറയട്ടെ. പൊട്ടിക്കുന്നതിന് ഇപ്പൊ നമ്മള് വേറെ ഇതന്നെടാ ടൂൾസ് ഒക്കെ ആയിട്ട് അവർക്ക് നന്ദി പറഞ്ഞുതരും. എന്നാ സാധനം നമ്മൾ കണ്ടിട്ടില്ല സത്യത്തിൽ, എന്നാ സാധനം ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അതിനു മുന്നേ എന്നതാണേലും അല്ലേ വിറയ്ക്കുവാണോ നിന്നെ? എടി നിന്നെ അത്രയും ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് നമ്മളെ ഇതില്. അപ്പൊ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങള് പോയി കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളെ വിളിച്ചായിരുന്നു അന്നേരം. ഇപ്പൊ അവര് തന്നെ വിളിച്ചു, അയച്ചവര് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചക്കമ്മയ്ക്ക് വേണ്ടിട്ടാണ് എന്ന് പറഞ്ഞു. ഇനി കുഞ്ഞുങ്ങൾക്ക് തിന്നാനോ വല്ലതാണ്? അത്രയും വെയിറ്റ് എന്ന് പറയുമ്പോ എനിക്ക് എന്നാന്ന് അറിയത്തില്ല. ഒന്നായാലും കുഴപ്പമില്ല, നിങ്ങളുടെ സ്നേഹം മതി കേട്ടോ. എന്നാലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതെ അല്ലേ? എന്നാ തുറക്ക്. എക്സൈറ്റ്മെന്റ് ആണ്. എടാ പൊന്നെ തുറക്കല്ലേ, അമ്മച്ചി തുറക്കട്ടെ. തുറക്ക, ഇതാ ഇത് അടുത്ത് കൊണ്ട് വെക്കടാ. ചക്ക എക്സ്പ്രഷൻ അവിടുന്ന് ഇങ്ങോട്ട് ഇരിക്കടി. നിന്റെ മോഹം കാണണം അവിടെ കയറിയിട്ട് ഇങ്ങോട്ട് ഇരിക്ക. ചക്കമ്മേ അവിടുന്ന് ഇങ്ങോട്ട് ഇരിക്കടി. വേണ്ട അവിടുന്ന് ഇങ്ങോട്ട് ഇരിക്ക. നീ മേളിൽ കയറി ഇരിക്കടി. പൊരിക്കും നമ്മൾ പൊരിക്കും. തുറക്ക എടി, തുറക്ക മൊത്തം തുറക്ക. ചക്കയായിരിക്കും അത്, ഇല്ലാത്ത വന്നില്ല. നിനക്ക് സംശയം വല്ലതും തോന്നിയോ?
വിളിച്ചു. അങ്ങനെ സംശയം തോന്നി. സംഭവം പൊളിയല്ലേ. പൂക്കിരിയെ, പൂക്കിരി എങ്ങനെ ഉണ്ടായിരുന്നു പ്രാങ്ക്? ഞാൻ കണ്ടായിരുന്നോ? എന്നാ എപ്പോ? പിന്നെ എങ്ങനെ അടിക്കൂടാ? എവിടെ? ആ സൈഡിലോ? അതൊന്നും സംശയം തോന്നിയൊന്നുമില്ല. ഇത് ആരാ തന്നേന്നറിയാവോ? ചക്ക ഇഷ്ടം പോലെയാക്കാ. അവള് ചോദിക്കുവാണേ ഏതായാലും കൊണ്ടുവന്നല്ലായിരുന്നു, എന്നാ പിന്നെ ഒരു വെളഞ്ഞേക്ക കൊണ്ടുവരത്തില്ലായിരുന്നു. അമ്മ ഒരാളെന്തി അമ്മേ? ഉറക്ക വേണോ? ആ എഴുന്നേപ്പിക്കണ്ട, സാരേ വിളുന്നേ എഴുന്നേപ്പിക്കണ്ട. ആ അതെ അതെ അതെ. ചക്ക നല്ല വിരിപ്പുണ്ടേ. പപ്പ ഒരെണ്ണം കൊണ്ടുവന്നിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. പൂക്കിരി കൊണ്ടുവന്നാ പണി പാളിപ്പോ. അത് കാരണം ഞങ്ങൾ അത് അവിടെ വെച്ചിട്ട് ആണോ? ഉമ്മയുണ്ട്, അമ്മായി വേണ്ടത് അമ്മാനെ. അപ്പൊ അച്ചാമാരെ, അവള് സത്യം പറഞ്ഞു കഴിഞ്ഞാ എന്നതാന്ന് അവക്ക് അറിയത്തില്ലായിരുന്നു, പക്ഷെ കുഞ്ഞിനറിയായിരുന്നു തോന്നു കേട്ടോ. ചക്കയാണെന്ന് അവക്ക് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമ്മള് കടന്ന് ഉരുണ്ട് കളിച്ചിട്ടൊന്നും യാതൊരു അറിയില്ല. അവക്ക് തോന്നിയെന്നാ തോന്നേ, നിനക്ക് തോന്നിയോ? നല്ല ഡൗട്ടോ. ഇത്ര വെയിറ്റ് ഉള്ളതായിട്ട് എന്നാ വന്നത്? ഇല്ല, വെയിറ്റ് കണ്ടിട്ടും തോന്നിയില്ലേ. എടാ പൊന്നെ, അങ്ങനെ ആണെങ്കി ഇതിന്റെ അത് വായിക്കാതെ തുറക്കുമ്പോ കാണുന്ന ഇത് കിട്ടുകയല്ലേ? ഏ കൊത്തച്ചേക്ക വെല്ലിയൊക്കെ ഇതിന്റെ അത് കേറുകയല്ലോ. എടി വെല്ലിയൊക്കെ ഇതിന്റെ അത് കേറത്തില്ല അല്ലെ? പകുതി മുറിച്ചിനകത്ത് വെച്ച പോരായിരുന്നോടാ. കൊച്ചു വെട്ടി എടുത്തോളുകയും ചെയ്തേനെ അവര് പറക്കുവോ. കയ്യിൽ അത് മുടുത്ത ചക്കയെ ഞാനല്ലത്, ഒരാള് കൊണ്ട് തന്ന കുഞ്ഞ് രണ്ടു പ്രാവശ്യം പറഞ്ഞു. നീ കേട്ടില്ലേ? ഞാൻ കേട്ടു, പക്ഷെ അത് ചീറ്റി പോകുന്ന എനിക്ക് സംശയം ഉണ്ടായിരുന്നു കുഞ്ഞ് പറഞ്ഞ സമയത്ത് കേട്ടോ. ചക്കയായിരിക്കും എന്ന് അവള് പറയുകയും ചെയ്തു കേട്ടോ. അന്നേരം അവക്ക് ചക്കയാ ഇഷ്ടമായതുകൊണ്ടായിരിക്കും, ചിലപ്പോ ചക്കയായിരിക്കും. വയലിന് പങ്കെടുത്തോ? ആ അപ്പൊ മച്ചന്മാരെ, ഇത് കൊണ്ടുവന്നപ്പോ അമ്മച്ചിക്ക് ചിലപ്പോ പേടിയായി ഇതാന്ന് ഓർത്ത കേട്ടോ. അമ്മ ഓടാൻ തുടങ്ങിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു പാമ്പിനെ കൊണ്ടുവന്ന് പ്രാങ്കാൻ വന്നായിരുന്നു, അന്ന് അമ്മ പേടിച്ചു. അപ്പൊ ഇതൊന്ന് തുറക്കുമ്പോ മിക്കവാറും അതുപോലെ എന്തോ ആയിരിക്കും എന്ന് പുള്ളിക്കാരി ഓർത്തെന്ന് ഇപ്പൊ പറയുന്നു കേട്ടോ. അല്ലേ അമ്മ, അമ്മ ഓർത്തില്ലേ? കൂട് തുറന്ന്, കൂട് തുറന്നാണ് ചാടും, അതുകൊണ്ട് ഓടാൻ നിൽക്കായിരുന്നു. കൂട് തുറന്ന പറഞ്ഞേ ചാടാൻ നിക്കുക, അത് കാരണം ഓടാൻ നിക്കുവായിരുന്നു. അപ്പൊ അച്ചാമാരെ, കുഞ്ഞ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കുഞ്ഞൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു കേട്ടോ. നമുക്ക് അവിടെ എക്സ്പ്രഷൻ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട് ഉമ്മ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. തെറ്റു തെറിച്ചു പോയി. അപ്പൊ അച്ചാമാരെ, ടുട്ടുപനിടിക്ക് അമ്മച്ചി, പൂക്കിരി, മാക്കിരി, ചക്കമ്മ, അമ്മ, ഒരമ്മ അകത്ത് എന്തോ പണിയാ കേട്ടോ. ഏ ചക്കേറെ കൊട്ടിക്കാടാ പോന്നേ.